ഹലോ മിസ്റ്റർ രാമചന്ദ്രൻ, ഹൗ ആർ യു? നീ എന്റെ സമർത്ഥനായ അസിസ്റ്റന്റ് ആണ്. ആ സാമർത്ഥ്യം നീ എന്നോട് കാണിച്ചാൽ ഉണ്ടാകുന്ന അപകടം നീ അനുഭവിച്ചറിഞ്ഞവനുമാണ്. ഞാൻ അവസാനമായിട്ട് എന്നോട് ചോദിക്കുകയാണ്, ആ രത്നവാളിൽ നിന്ന് അടർത്തിയെടുത്ത രത്നം നീ എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? നീ ആവശ്യപ്പെടുന്ന പണം അത് ഞാൻ നിനക്ക് നൽകാം, പകരം എനിക്ക് രത്നങ്ങൾ കിട്ടിയേ മതിയാവൂ. എടാ, സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇനി ആർക്കെങ്കിലും ഇതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും അനുഭവം. എടാ, എന്നെ പറ്റിച്ച് കടന്നു കളയാമെന്ന് വ്യാമോഹിച്ചു പോലടാ മെസ്സേജ് ആക്കോ. ഇവന് ബോധം വന്നാൽ എന്നെ അറിയിക്കണം. ഓക്കെ?